ഹായ് ഗായ്സ്, എൻ്റെ പേര് അർജുൻ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും വലിയൊരു താങ്ക്സ് ആണ് പറയുന്നത്. കാരണം ഇന്നലെ വീഡിയോ കുറേ പേര് കണ്ടു, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. പുതിയ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് ടിക് ടോക്ക് റിയാക്ഷൻ വീഡിയോ പാർട്ട് 3. ഫസ്റ്റ് വീഡിയോ. അവൻ ഫോണും വിളിച്ച് വായി നോക്കി നടന്നിട്ട് അവനാരോ പേടിച്ച്, എന്നിട്ട് അവൻ കയറി അടിക്കാൻ പോകുന്നു. ഓ, കാര്യം മനസ്സിലായി. ഞാനൊന്നും പറയുന്നില്ല കൂടുതൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഞാൻ വേറെ ഊളാണ്. അപ്പോൾ അവനെ നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവൻ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് അവൻ ഊളയാണെന്ന് പറഞ്ഞു. പക്ഷെ ഊളയെന്ന് പറഞ്ഞിട്ട് ഇവനെന്തിനാ സ്ലോ മോഷൻ നടക്കുന്ന? വേറെ നാട്ടിൽ ഊളയെന്ന് വെച്ചാൽ ഭൂലോക സുന്ദരൻ എന്നാണോ അർത്ഥം? ഓ, ചിലപ്പോൾ മാസം അടിച്ചായിരിക്കും. പിന്നെ ഇവൻ എന്താ ഇട്ടേക്കുന്നത്? എൻ്റെ അനിയത്തി ഇതുപോലത്തെ ഒരു സാധനം ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കൊള്ളാം. ഫ്രീക്കന്മാർ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ യൂട്യൂബിൽ. അടുത്ത വീഡിയോ. ഹായ്, ഞാൻ ഒരു കാര്യം പറയേണ്ടി വന്നത്. കുറേ പേരോട് ചോദിച്ചു മുടി എങ്ങനെ ഇതേപോലെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്മൂത്ത് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയല്ല കുറേ ചോദിച്ചു. പക്ഷെ ഞാൻ പറയൂല. ഓ അതിന് നീ എന്തിനാ ക്യാമറ തിന്നാൻ വരുന്നത്? ഗൈസ്, ഇവനോട് ആരാ ഈ ചോദിക്കുന്നത് ഈ മുടിയുടെ കാര്യമൊക്കെ? അവൻ പറയൂലെന്നും പറഞ്ഞാൽ അവൻ ചാടി നമ്മുടെ അടുത്തോട്ട് വരും. ഇവിടെ നിൽക്ക്, നീ ഇവിടെ വന്ന് നിൽക്ക്. നീ അവരുടെ നേരെ ചാടിക്കൊണ്ട് ചെല്ലുമ്പോൾ അവരുടെ ഒരു അവസ്ഥ നീ ആലോചിച്ച് നോക്ക്. നീ പറയണ്ട, അത് നിനക്ക് മാന്യമായിട്ട് നിന്ന് പറഞ്ഞൂടെ? കുറേ പേരോട് ചോദിച്ചു മുടിയുടെ വിഷയം തന്നെ. അടുത്ത വീഡിയോ കാണാം. നമുക്ക് ആരുമില്ല, നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല. ഒറ്റയാണ്, എന്ന് സാഡാണ്. അതൊക്കെ നമ്മുടെ തോന്നലാടോ. എടാ, നീയല്ലേ കഴിഞ്ഞ വീഡിയോയിൽ നിനക്ക് ആരുമില്ലെന്നും പറഞ്ഞ് കരഞ്ഞത്? ഇപ്പൊ നിന്റെ തോന്നലാണെന്നോ? ഒരുപാട് പേരുടെ ഭൂമിയില് നമ്മള് കാണാഞ്ഞിട്ടാ. ആണോ? അതിന് നീ എന്തിനാ കരയുന്നത്? കരഞ്ഞ് ഇവൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവന് ആരുമില്ലെന്നും പറഞ്ഞായിരുന്നു ഇവൻ്റെ കരച്ചിൽ. ഇപ്പം അവന് എല്ലാവരും ഉണ്ടെന്നും പറഞ്ഞാണ് അവൻ കരയുന്നത്. അപ്പോൾ ഇവന് കരയാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഒരുത്തൻ കഴിഞ്ഞ വീഡിയോയിൽ കരഞ്ഞുകൊണ്ടായിരുന്നു ഫുൾ ടൈം വരുന്നത്. ഇവിടെ ഒരുത്തൻ 24 മണിക്കൂർ വിളിച്ചുകൊണ്ടാണ് ഇരിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ വാടക കണ്ട് സംസാരിക്കാൻ പറ്റുന്ന? എനിക്ക് പറ്റത്തില്ല. എനിക്കെന്നല്ല, ഒരു ശരാശരി മനുഷ്യന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവൻ നല്ല കഴിവുള്ളവനായതുകൊണ്ട് അവന് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ഗൈസ്, ഇതിൻ്റെ വീട്ടിലെ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന ബ്രഷാണല്ലോ ഇത്, അല്ലേ? അവനെന്തോ സാഡായിട്ട് നിൽക്കുകയാണ്. മറ്റേ ഓന്തൊക്കെ നിൽക്കത്തില്ല, അതുപോലെ അവൻ എവിടെ നോക്കിക്കൊണ്ട് ആരെ ആലോചിച്ച് ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. അപ്പം അവൻ നിൽക്കട്ടെ, അവനെയൊക്കെ നമ്മൾ എന്തിനാ വെറുതെ കളിയാക്കാൻ പോകുന്നത്? ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ. അതവൻ്റെ ഏതൊരു കൂട്ടുകാരന്മാരവന് പണി കൊടുത്താന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് അത് സ്റ്റൈല് പരമായിട്ടല്ല തോന്നിയത്. എനിക്ക് തോന്നിയത് ലേബർ റൂമിൽ പ്രസവം കഴിഞ്ഞ്
നടന്നു വരത്തില്ലേ, അതുപോലെയാണ് തോന്നിയത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. മറ്റേ ഇളിച്ചോണ്ടിരിക്കുന്നതാണല്ലേ? ആ അത് തന്നെ. അപ്പോൾ ഇവനിപ്പം ടിക്ടോക്ക് ആണെന്ന് തോന്നുന്നു ഇവൻ കണ്ണാടിയായിട്ട് യൂസ് ചെയ്യുന്ന. ഇതിനൊക്കെ ലൈക്ക് അടിക്കാൻ ആൾക്കാരുണ്ടോ? ഇതെന്താ ഇവൻ ഉദ്ദേശിച്ചത്? എങ്ങനെ ഇളിക്കണമെന്ന് പഠിപ്പിച്ചു തരുവാണോ ടിക്ടോക്കിൽ? എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. കഴിച്ചോ? കഴിച്ചു. എന്തോ നാടി, ഒരു മാസമായില്ല കല്യാണം കഴിഞ്ഞിട്ട്, ഇതുവരെ നീ മലയാളം പഠിച്ചില്ല? நான் என்ன பண்றது? எனக்கு சொன்னா புரியும், ஆனா பேச வராது. ഓക്കെ ഓക്കെ, പരവായില്ല, തമിഴിലേ പേസ്. நீங்க சாப்பிட்டீங்களா? കഴിച്ചു. எங்க நீங்க எப்ப வருவீங்க? ഇല്ല, രണ്ടുപേരും കട്ടക്കാണ്, അതുകൊണ്ട് ആരും ഇല്ലാണ്ടായി പോകുന്നൊരിതില്ല. ഇവിടെ നിന്ന് ഒരെണ്ണം കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ബാലൻസ് ആയിട്ട് വേറെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒലിപ്പിച്ച് ഇല്ലാണ്ടാകുന്ന ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. വീഡിയോ കാണാം. நீங்க எப்ப வருவீங்க? என்ன கேள்விமா? I'm a doctor and duty first. ഡോക്ടറൊക്കെയാണ്, പക്ഷേ അവൻ വെച്ചേക്കുന്ന 50 രൂപയുടെ ഹെഡ്സെറ്റാണ് അവൻ വെച്ചേക്കുന്നത്. വീഡിയോ കാണാം. அப்பனா പപ്പാ, പപ്പയോ? എന്റെ മനസ്സിൽ നിനക്കെതിരെ മത്സരിക്കാൻ പോലും ഒരാളില്ല. ഇത് വേറെ കാറ്റഗറി. என்ன புரியல? ഇത്ര നല്ല ഡയലോഗ് പറഞ്ഞിട്ട് ഒന്നുമില്ല. ஏங்க எனக்கு உங்களை பார்க்கணும் போல இருக்கீங்க, ரொம்ப மிஸ் பண்றேன். ഓ, இது என்னோட ஆசை மட்டும் இல்ல, ആ എഫക്റ്റ് നിങ്ങൾ കണ്ടായിരുന്നോ? உள்ள வாழ்ற நம்ம பையனோட ஆசை கூட. ഓ, അവളെന്തോ പറയുമ്പം ഇവൻ പ്രേതമായി മാറുന്നുണ്ട് ഇടക്കിടക്ക്. കണ്ടോ? പ്രേത എഫക്റ്റ് കണ്ടോ? ഒരു അന്യായ എക്സ്പ്രഷൻ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അടുത്ത വീഡിയോ കാണാം. സംഭവം കൊള്ളാം കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ലൊരു ഫ്രീക്കന്മാരാണ് ഇപ്പം കണ്ടത്. എല്ലാവരും കൂടി ഇരുന്നൊരു നാടൻ പാട്ടിനെടുത്ത് ടിക്ടോക്ക് ചെയ്യുവാണ്. നമുക്ക് ഇതുപോലത്തെ ഒരു പാട്ടുണ്ടാക്കണമെങ്കിൽ നമുക്ക് വെറുതെ ഒന്നും പോയി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്റ്റെപ്സ് കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ടിക്ടോക്ക് റീച്ച് കയറാൻ പോകുന്ന കണ്ടോളൂ. എക്സ്പ്രഷൻ മസ്റ്റാണ്. ഗൈസ്, നിങ്ങളൊരു ടിക്ടോക്ക് സ്റ്റാർ ആയിരിക്കുന്നു ഇത്തരം ചെയ്ത് കഴിയുമ്പോൾ. ഇതുപോലത്തെ മുടി നിങ്ങൾക്ക് മസ്റ്റാണ്. മുടിയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെ ചൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം അങ്ങനെയാണ് ഒരു ടിക്ടോക്ക് ഫ്രീക്കൻ ജനിക്കുന്നത്. കൂടുതലൊന്നും ഇപ്പം എനിക്ക് പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലത്തേക്ക് നമുക്ക് നിർത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. എങ്ങനെയാണ് അവന്മാർ കളയുന്നത്?